അടുത്ത വർഷം നിയമസഭ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉത്തർപ്രദേശ്. എന്ത് വില കൊടുത്തും സംസ്ഥാനത്ത് നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കുന്ന ലക്ഷ്യത്തോടെയാണ് ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഇവിടെ കോൺഗ്രസ് നടത്തുന്നത്. എന്നാൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് മേൽ കരുനിഴൽ വീഴ്ത്തിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനും മുൻ കേന്ദ്രമന്ത്രിയുമായ സംസ്ഥാന നേതാവ് ജിതിൻ പ്രസാദ് ബി ജെ പിയിൽ ചേർന്നത്. അതേസമയം പാർട്ടിയിലെ ശക്തനായ നേതാവ് പോയെങ്കിലും മറ്റൊരു യുവ നേതാവിനെ പാർട്ടിയിൽ എത്തിക്കാനായതിൻ്റെ ആശ്വാസത്തിലാണ് ഇപ്പോൾ യു പിയിലെ കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ ഉറച്ച കോട്ട അതായിരുന്നു ഒരിക്കൽ ഉത്തർപ്രദേശ്. വർഷങ്ങളോളം ഭരിച്ച സംസ്ഥാനത്ത് ഇന്ന് കോൺഗ്രസിൻ്റെ സ്ഥിതി അതീവ ദയനീയമാണ്. ഒരുപക്ഷെ ഹിന്ദി ഹൃദയഭൂമിയിൽ തന്നെ കോൺഗ്രസ് ഏറ്റവും ദുർബലമായ സംസ്ഥാനമായി യു പി മാറുകയും ചെയ്തു. 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉൾപ്പെടെ വലിയ തിരിച്ചടിയായിരുന്നു കോൺഗ്രസ് നേരിട്ടത്. എന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ തിരിച്ചു വരുമെന്ന് അവകാശപ്പെടുകയാണ് കോൺഗ്രസ് നേതൃത്വം. പാർട്ടിയുടെ തിരിച്ചു വരവ് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിക്കാണ് സംസ്ഥാനത്തിൻ്റെ ചുമതല നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിരുന്നു ഇവരുടെ നിയമനം. ലോക്സഭയിലേക്ക് കാര്യമായ മുന്നേറ്റങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും പ്രിയങ്കയുടെ വരവ് പാർട്ടി നേതൃത്വത്തിന് പ്രതീക്ഷ നൽകുന്നുമുണ്ട്. നേരത്തെ നടന്ന ലോക്സഭ നിയമസഭ ഉപതെരഞ്ഞെടുപ്പുകളിൽ സീറ്റ് ഉയർത്താൻ സാധിച്ചില്ലെങ്കിലും വോട്ട് വിഹിതം ഉയർത്താനായത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. പ്രിയങ്കയുടെ നേതൃത്വത്തിൽ പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ നടത്തിയ പ്രവർത്തനങ്ങൾ യു പിയിൽ ഫലം കാണുന്നുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഇതെന്നാണ് സംസ്ഥാനത്തെ നേതാക്കളും അവകാശപ്പെടുന്നത്. തനിച്ച് അധികാരം പിടിക്കാൻ സാധിച്ചില്ലെങ്കിലും തിരിച്ചു വരവിന് അനുകൂലമായ സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് എന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. കോവിഡ് പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ടും അല്ലെങ്കിൽ കോവിഡ് പ്രതിസന്ധിയിൽ കടുത്ത വിമർശനങ്ങളാണ് ഇവിടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നേരിടുന്നത്. സർക്കാരിൻ്റെ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റുമോ എന്നതുൾപ്പെടെയുള്ള ചർച്ചകൾ ബി ജെ പി ക്യാമ്പിൽ തകൃതിയായി പുരോഗമിക്കുന്നുമുണ്ട്. ഈ ഘട്ടത്തിൽ മികച്ച നേതാക്കളെ ഇറക്കി ചിട്ടയായ പ്രവർത്തനം നടത്തിയാൽ വിജയിക്കാനാകുമെന്ന വിലയിരുത്തലായിരുന്നു കോൺഗ്രസ്. എന്നാൽ പാർട്ടി പ്രതീക്ഷകൾക്ക് തുടക്കം മുതൽ തുരങ്കം വയ്ക്കുന്ന നീക്കമാണ് സംസ്ഥാന തലത്തിൽ ഉണ്ടായതും. ജിതിൻ പ്രസാദയുടെ ബി ജെ പി പ്രവേശനം കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നതെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സംസ്ഥാനത്തു നിന്നുള്ള ബ്രാഹ്മണ നേതാക്കളിൽ പ്രമുഖനാണ് ജിതിൻ പ്രസാദ. താക്കൂർ വിഭാഗക്കാരനായ യോഗി ആദിത്യനാഥിനെതിരെ ബ്രാഹ്മണ വിഭാഗത്തിനിടയിൽ കടുത്ത എതിർപ്പുകളുമുണ്ട്. ബ്രാഹ്മണർക്കിടയിൽ വലിയ പിന്തുണയുള്ള ജിതിൻ പ്രസാദയുടെ വരവ് ഈ എതിർപ്പുകൾക്ക് മറികടക്കാനാകുമോ എന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നുമുണ്ട്. അല്ലെങ്കിൽ മറികടക്കാനാകുമെന്ന് തന്നെയാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. എന്തായാലും ജിതിൻ പാർട്ടി വിട്ടതിൻ്റെ ക്ഷീണം ചെറിയ തോതിൽ പരിഹരിക്കാൻ സാധിച്ചുവെന്ന ആശ്വാസത്തിലാണ് ഇപ്പോൾ സംസ്ഥാനത്തെ കോൺഗ്രസ്. മുൻ സമാജ്വാദി പാർട്ടി വക്താവ് അനിൽ യാദവ് കോൺഗ്രസിൽ ചേർന്നതോടെയാണ് ഇതും ഉണ്ടായത്. നോയിഡ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അജയ് യാദവ് സമാജ്വാദി പാർട്ടിയുടെ യുവ നേതാക്കളിൽ ഒരാളായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ അജയ് കുമാർ ലല്ലു, ദീപക് എം എൽ സി, ദീപക് സിംഗ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അജയ് കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. അനിലിൻ്റെ ഭാര്യ ബംഗുരി പതക് നേരത്തെ തന്നെ കോൺഗ്രസ് പ്രവർത്തകയാണ്. ഭാര്യയ്ക്കെതിരെ സമാജ്വാദി പ്രവർത്തനം നടത്തിയ അശ്ലീല പരാമർശങ്ങൾക്കെതിരെ അനിൽ നേരത്തെ നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരു നടപടിയും നേതൃത്വം സ്വീകരിച്ചതുമില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് അനിൽ സമാജ്വാദി പാർട്ടി വിട്ടതും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോയിഡ മണ്ഡലത്തിൽ അനിലിനോ അല്ലെങ്കിൽ ഭാര്യ ബംഗുരിക്കോ കോൺഗ്രസ് ടിക്കറ്റ് നൽകിയേക്കുമെന്നും സൂചനകളുണ്ട്. കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ മകൻ പങ്കജ് സിംഗ് ആണ് നിലവിൽ ഇവിടെ നിന്നുള്ള എം എൽ എ. അതേസമയം തന്നെ ഇക്കുറി കോൺഗ്രസ് സംസ്ഥാനത്ത് സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിലെത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. 2017 എസ് പിയുമായി സഖ്യത്തിലായിരുന്നുവെങ്കിലും തിരിച്ചടിയായിരുന്നു ഫലങ്ങൾ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ സഖ്യത്തിലെത്തുന്നത് ഗുണകരമാകുമെന്ന് കോൺഗ്രസ് കരുതുന്നുമുണ്ട്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടപ്പോൾ എസ് പിക്ക് വലിയ മുന്നേറ്റം നേടാനും സാധിച്ചിരുന്നു.